ഹായ് എല്ലാവർക്കും ക്യാറ്റ്സ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്കിന്ന് ഷെയർ ചെയ്തു തന്ന ഒരു ലിങ്കിനെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തമ്പനയിൽ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്തിനെ കുറിച്ചാണ്. വാക്സിനേഷനെ കുറിച്ചിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു വീഡിയോ കൂടിയാണ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കിത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയും നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളിലേക്കും ഇത് എത്തിക്കണമെന്ന് തോന്നി. ആദ്യം തന്നെ അവരോട് ഈ ലിങ്ക് നമുക്ക് ഇട്ടു തന്നവരോടും അതിൽ പറഞ്ഞേക്കണ അതിൽ ഒരു ടൈപ്പ് മെസ്സേജായിട്ടാണ് കണ്ടിരുന്നത്. ആ അതുണ്ടാക്കിയവർക്കും ആദ്യം തന്നെ കടപ്പാട് രേഖപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം എന്തോ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഫേസ്ബുക്ക് പോസ്റ്റോ അങ്ങനെ എന്തോ ആയിട്ടാണ് കിട്ടിയത് ഈ ഇത്. അപ്പോൾ അതിലത്തെ സാരമാണ് ഞാൻ പറയണത്. അതിലത്തെ അതാണ് എന്തിനുദ്ദേശിച്ചിട്ടുള്ളതാണെന്നുള്ള കാര്യമാണ് നമ്മൾ പറയണത്. അപ്പോൾ അത് കാണാത്തവർ ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിച്ച് നമ്മളെല്ലാവരും പൂച്ചകൾക്കായാലും പട്ടികൾക്കായാലും വാക്സിനേഷൻ എടുക്കുന്നതാണ്. നമ്മളിപ്പോൾ പൂച്ചയുടെ കേസാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ വാക്സിനേഷൻ എടുക്കുന്ന എല്ലാവരുടെയും വിചാരം, നമ്മൾ ഇതിനു മുമ്പ് വാക്സിനേഷൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു വാക്സിനേഷൻ എടുക്കേണ്ട സമയവും അതിൻ്റെ കാലാവധിയും അതെന്തിനൊക്കെയുള്ളതാണ്. ഒരു മൂന്ന് തരം വൈറസിനെ കുറിച്ചുള്ള വൈറസിന് വേണ്ടിയിട്ടുള്ള വാക്സിനേഷനാണ് നമ്മൾ പൂച്ചയ്ക്ക് എടുക്കുന്നത്. പിന്നെ ഉള്ളത് ആൻറ്റിറാബീസ്, അങ്ങനെ രണ്ട് തരം വാക്സിനേഷനാണ് പൂച്ചകൾക്ക് എടുക്കുന്നത്. അപ്പോൾ ഈ വാക്സിനേഷൻ നമ്മൾ എടുത്താലും നമുക്ക് ചിലപ്പോൾ നമ്മുടെ പൂച്ചകൾക്ക് വൈറസ് ബാധ ഏൽക്കാറുണ്ട്. അതിനുള്ള കുറച്ച് കാരണങ്ങളാണ് നമ്മൾ പറയുന്നത്. അത് എല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പരിധിവരെ നമുക്ക് ഈ വക പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവായി കിട്ടാം. എന്നും പറഞ്ഞ് വാക്സിനേഷൻ എടുത്ത എല്ലാ പൂച്ചയും അല്ലെങ്കിൽ എല്ലാ പട്ടികളും ഒരിക്കലും വൈറസ് വരൂല എന്നൊന്നുമല്ല. ഒരു പരിധിവരെ നമുക്ക് സംരക്ഷിച്ച് തീർത്താം, അത്ര തന്നെ. അപ്പോൾ അത് വാക്സിനേഷൻ ഉപകാരമില്ലാതെ ആയി പോണത്, വെറും പച്ചവെള്ളത്തിൻ്റെ ഗുണമായി പോണത് എപ്പോഴാന്നുള്ള എങ്ങനെയൊക്കെയാണെന്നുള്ളതിൻ്റെ ഉള്ള കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോണത്. വാക്സിനേഷൻ എടുക്കുമ്പോൾ ശരിക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ട് വരയുടെ മരുന്ന് കൊടുക്കുക. ഒരാഴ്ച മുമ്പെങ്കിലും വിരയ്ക്കുള്ള കറക്റ്റ് മരുന്ന്, കറക്റ്റ് അളവിൽ കറക്റ്റ് സാധനങ്ങൾ കൊടുക്കുക, കറക്റ്റ് മരുന്നുകൾ. അല്ലാണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മൾ വെറുതെ എന്തായാലും വിരയ്ക്ക് മരുന്ന് കൊടുത്ത് എന്ന് വെറുതെ ബോധിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും കൊടുത്തിട്ട് കാര്യമില്ല. അതിന് കറക്റ്റ് അളവുണ്ട്. വെയിറ്റ് നോക്കി കറക്റ്റ് അളവിൽ കറക്റ്റ് മരുന്ന് കൊടുക്കുക. അത് കൊടുത്തില്ല, വിരയൊക്കെ ഉണ്ട്, വിരയുടെ ശല്യമൊക്കെ ഇടുങ്ങി വാക്സിനേഷൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫലവത്താവൂല ഒരിക്കലും. അതിൻ്റെ പവർ ഉണ്ടാവില്ല. വെറുതെ നമ്മൾ പച്ചവെള്ളം കൊടുക്കണമായിരിക്കും, പച്ചവെള്ളം കുത്തി വെച്ച് എങ്ങനെ ഇരിക്കും, അത്രയേ ഉണ്ടാവുള്ളൂ അതിൻ്റെ പവർ. അതാണ് ഒരു കാര്യം. പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യാതൊരുവിധ അസുഖമില്ലാത്ത പൂച്ചയാണെങ്കിൽ മാത്രം വാക്സിനേഷൻ എടുക്കാം. അത് അറ്റ്ലീസ്റ്റ് ഒരു ഫംഗസ് ആണെങ്കിൽ പോലും അത് ട്രീറ്റ് ചെയ്ത് മാറ്റിയതിന് ശേഷം വാക്സിനേഷൻ എടുക്കുക. എന്തെങ്കിലും അസുഖമുള്ള ഒരു പൂച്ചയ്ക്ക് നമ്മൾ ഇന്ന് വാക്സിനേഷൻ എടുത്തത് കൊണ്ട് അത് ഇതുപോലെ തന്നെ ഒരു ഉപകാരമില്ലാതായി പോകും. അപ്പോൾ അതാണ് എന്ത് അസുഖം ഉണ്ടെങ്കിലും ഡോക്ടർമാരുടെ അടുത്ത് പറഞ്ഞ് അതിനുള്ള ചികിത്സ നമ്മൾ നേടിയതിന് ശേഷം അതിൽ നിന്നൊക്കെ റിക്കവറായതിന് ശേഷം മാത്രം വാക്സിനേഷൻ എടുക്കുക. ഇനി അടുത്ത ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പല ആളുകൾക്കും ചില സ്ഥലങ്ങളിൽ വാക്സിനേഷൻ ഇതിൻ്റെ വാക്സിൻ മരുന്ന് കിട്ടാതെ ഇരിക്കുന്ന സംഭവങ്ങളുണ്ട്. അത് അപ്പോൾ എന്തിനും ഇപ്പോൾ മലയാളികൾ ഓൺലൈൻ പർച്ചേസിങ് ആണ്. അപ്പോൾ മിക്കവരും ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഓൺലൈനിൽ നിന്നൊക്കെ ഈ പറഞ്ഞ ഒരു വാക്സിൻ എടുത്തിട്ട് അത് ചെയ്യുക. അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതും നമ്മൾ ഈ വാക്സിനേഷനുള്ള മരുന്നില്ല, ഇതിൻ്റെ മെഡിസിൻ ശരിക്കും ചെറിയൊരു തണുപ്പിൽ ഒക്കെ സൂക്ഷിക്കേണ്ട ഒരു സാധനമാണ്. നമ്മൾ ഓൺലൈനിലൊക്കെ ബുക്ക് ചെയ്ത് സാധനം ഇവിടെ വരുമ്പോൾ ഏത് കോലത്തിലാണ് നമുക്കിത് കിട്ടണതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഓൺലൈനിൽ നിന്നൊക്കെ എടുത്ത് വാക്സിൻ ചെയ്തവർക്കൊക്കെ ഇത് ഒരു ചിലപ്പോൾ ഒരു ഗുണമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും അല്ലാട്ടെ ഞാൻ പറയണത്. നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. കാരണം ഈ നമ്മൾ തണുപ്പിൽ സൂക്ഷിക്കേണ്ട സാധനമാണ്. അത് ഈ ഓൺലൈനിൽ നമ്മൾ എങ്ങനെ നമുക്ക് എത്തണത്? ചിലപ്പോൾ കുറേ വെയിലത്തായിരിക്കും, കുറച്ച് ദിവസം ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും കിടന്നിട്ടായിരിക്കും നമുക്ക് വന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ എടുക്കുമ്പോഴും ഈ വക പ്രശ്നങ്ങൾ പറ്റാൻ സാധ്യത കൂടുതലാണ്. കാരണം നമുക്ക് ഇത്രയും ഡിഗ്രി തണുപ്പിലൊക്കെ സൂക്ഷിക്കേണ്ട മരുന്നുകളാണ് അതൊക്കെ. അതൊക്കെ നമ്മൾ തോന്നും പോലെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൺലൈനിൽ നിന്നൊക്കെ കിട്ടും മരുന്ന്. പക്ഷേ അത് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഈ വെറും അങ്ങനെ അതിൻ്റെ പവർ പോയി കഴിഞ്ഞാൽ ഈ വെറും പച്ചവെള്ളത്തിൻ്റെ ഗുണം അതിനുള്ളൂ. അപ്പോൾ പരമാവധി നമ്മൾ നമ്മുടെ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പുകൾ ഉണ്ടാവില്ല, മെഡിക്കൽ ഷോപ്പിൽ നമ്മൾ ഏൽപ്പിക്കുക. ഇപ്പോൾ ഏതൊരു കമ്പനിയാണ്, ഇപ്പോൾ വെർബാക്കിൻ്റെ കമ്പനിയാണ് ഫെലിജൻ CRP എന്നൊക്കെ പറഞ്ഞ മരുന്ന്. അപ്പോൾ ഈ മെഡിക്കൽ ഷോപ്പിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു കമ്പനിയുടെ റെപ്പ് അവിടെ വരുന്നുണ്ടാവും. എന്തായാലും ആ കമ്പനിയുടെ വേറെ മെഡിസിനുകളും ഉണ്ടാവും എന്തായാലും. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞ് ഏൽപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അവർ ചിലപ്പോൾ നമ്മൾ ഈ ഓൺലൈനിൽ കാത്തു നിൽക്കണ അത്രയും ദിവസങ്ങളും കൂടി നമുക്ക് ചിലപ്പോൾ കാത്തു നിൽക്കേണ്ടി വരില്ല. അവരുടെ ആൾക്കാർ വരുമ്പോൾ അവരിൽ നമ്മൾ പേരെഴുതി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ആൾക്കാർ വരുമ്പോൾ നമുക്ക് ആ മെഡിസിൻ നമുക്ക് കൊണ്ടുവന്ന് വരും. അതായിരിക്കും ഏറ്റവും നല്ലൊരു പരിപാടി. അപ്പോൾ കറക്റ്റ് നമുക്ക് അതിൻ്റെ പവർ നമുക്ക് കറക്റ്റ് കിട്ടും. അപ്പോൾ അങ്ങനെ ഈ കറക്റ്റ് അതിൻ്റെ തണുപ്പും കാര്യങ്ങളിലും വെക്കാതെ നമുക്ക് കിട്ടണ മരുന്ന് അത് ഓൺലൈനിൽ ആയിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ അതും ഇതുപോലെ പവർ ഇല്ലാതാവും. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇപ്പം നമ്മുടെ വീട്ടിലൊരു വൈറസ് ബാധയായി. ഇപ്പം രണ്ട് മൂന്ന് ക്യാറ്റിന് അല്ലെങ്കിൽ ഒരു ക്യാറ്റിനൊക്കെ നമുക്ക് വൈറസ് കയറിയിട്ട് പ്രശ്നമായി. ഈ ക്യാറ്റിന് അതിൻ്റെ പ്രശ്നം അതിൻ്റെ അസുഖമായി. ആ സമയത്ത് നമ്മൾ അടുത്ത നമ്മുടെ വീട്ടിൽ വാക്സിനേഷൻ എടുക്കാത്ത വേറെ ക്യാറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോയി അതിനെടുത്തേയും കൊണ്ട് യാതൊരു ഉപകാരമില്ല. കാരണം എന്താ വെച്ചാൽ വൈറസ് അതിൽ ബാധിച്ചതും കൊണ്ട് നമ്മൾ പിന്നെ വാക്സിനേഷൻ എടുത്തേയും കൊണ്ട് യാതൊരു കാര്യമില്ല. അപ്പം അതിന് മുമ്പായിട്ട് നമ്മൾ വാക്സിനേഷൻ എടുക്കണം. അങ്ങനെ വന്നാലും നമുക്ക് വാക്സിനേഷൻ കൊണ്ട് യാതൊരു ഉപകാരമില്ല. അതേസമയം നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഒരു ക്യാറ്റിന് വൈറസ് ബാധിച്ച്, അപ്പോൾ നമ്മൾ വേഗം അടുത്തതിനെ കൊണ്ട് പോയി ആ ക്യാറ്റിന് വൈറസ് ബാധിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഇതുപോലെ ഗുണം കിട്ടും. അതുപോലെ തന്നെ നമ്മളിത് എടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസമോ 15 ദിവസത്തിനുള്ളിലാണ് ഇതിൻ്റെ എഫക്റ്റ് ഇവരുടെ ശരീരത്തിലേക്ക് വരുള്ളൂ. അപ്പോൾ ഒരു വൈറസ് ബാധിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും വീട്ടിൽ നമ്മുടെ വീട്ടിലോ ക്യാറ്ററിയിലോ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അത് കറക്റ്റ് ചെക്ക് ചെയ്ത് നമ്മൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കൊണ്ടുപോയി വാക്സിനേഷൻ എടുക്കാം. കാരണം ഈ വൈറസ് ബാധിച്ചതിന് വീണ്ടും ചെന്ന് വാക്സിനേഷൻ എടുക്കുമ്പോൾ അതിൽ കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകും. അതാണ് അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാക്സിനേഷൻ കറക്റ്റ് നമ്മൾ ചെയ്യണത് അറിയാവുന്നവരെ കൊണ്ട് അതിൽ എക്സ്പീരിയൻസ് ഉള്ള അതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ളവരെ കൊണ്ട് വാക്സിനേഷൻ എടുപ്പിക്കുക. അല്ലാതെ നമുക്ക് നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഡോക്ടർ ചിലപ്പോൾ കുത്തിവെക്കുന്നത് കണ്ട് അല്ലെങ്കിൽ ഇഞ്ചെക്ഷൻ ചെയ്യണ കണ്ടിട്ട് അതേപോലെ ആ ഇതിപ്പോൾ എളുപ്പമുള്ള നമുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ നാളെ വാക്സിനേഷൻ പോയിട്ട് ചെന്ന് നമ്മൾ എടുത്ത് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ക്യാറ്റിനൊന്നും സംഭവിക്കില്ലായിരിക്കും. പക്ഷെ അതുകൊണ്ട് ഗുണമില്ലാണ്ടായി പോകും. കാരണം നമ്മൾ കറക്റ്റ് അളവിൽ കറക്റ്റ് അറിയാവുന്നവർ അവരൊക്കെ വർഷങ്ങൾ ഇതിൻ്റെ പ്രവൃത്തി പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതേ രീതിയിൽ ഇങ്ങനെ പരിചയമുള്ളവരെ കൊണ്ട് എടുപ്പിക്കുക. ഡോക്ടർമാരെ കൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തന്നെ എടുക്കുക. കുറേ അല്ലാതെ നമ്മൾ കുറേ ആൾക്കാർ നമുക്ക് ഇത് ഒരുപാട് പരിചയമുണ്ട് എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞ് വന്നാലും പരമാവധി ചെയ്യിക്കാതിരിക്കുക. കാരണം നമ്മുടെ അരുമകളുടെ ആരോഗ്യമാണ് നമുക്ക് വലുത്. അപ്പോൾ പൈസയുടെ ചെറിയ വ്യത്യാസം നോക്കിയിട്ട് പരമാവധി അങ്ങനെ ചെയ്യിക്കാതിരിക്കുക. വാക്സിനേഷനൊക്കെ പരമാവധി അറിയാവുന്നവരെ കൊണ്ട് ഡോക്ടർമാരെ കൊണ്ട് തന്നെ എടുപ്പിക്കുക. ഇപ്പോൾ ഒരുപാട് ഡോക്ടർമാർ നമുക്ക് വീട്ടിലൊക്കെ വന്ന് ചെയ്തു തന്നെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതുപോലെയൊക്കെ ചെയ്യാം. അതും ഇതിലൊരു ഘടകം തന്നെയാണ്. കാരണം അറിയാൻ പാടാത്തവരോട് ചെയ്യിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാക്സിനേഷൻ പച്ചവെള്ളം പോലെയായി. അതുപോലെ തന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വാക്സിനേഷൻ ചെയ്യുന്നത് ഇപ്പോൾ 6 മാസത്തിൽ താഴേക്കുള്ള കിറ്റൻസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വാക്സിനേഷൻ ചെയ്തിട്ട് അതിൻ്റെ ബൂസ്റ്റർ ഡോസ് കൂടി എടുക്കണം. നമ്മൾ ഇതൊക്കെ കറക്റ്റ് അറിയണമെങ്കിൽ നമ്മൾ വാക്സിനേഷനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, വാക്സിനേഷൻ ഫുൾ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുകൊണ്ട് അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. അപ്പോൾ കറക്റ്റ് നമ്മളാ പറയുന്ന കറക്റ്റ് ദിവസങ്ങളിൽ പോയി അതിൻ്റെ ബൂസ്റ്റർ ഡോസ് എടുത്തിരിക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു 20 ദിവസം കഴിഞ്ഞിട്ട് ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് നമുക്കൊരു പേപ്പറിലൊക്കെ എഴുതി തരും, ഒരു ബുക്കിൽ എഴുതി തരും അല്ലെങ്കിൽ. അപ്പോൾ കറക്റ്റ് നമ്മൾ നമ്മുടെ സൗകര്യത്തിന് അന്ന് ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് നമുക്ക് പോയി എടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സൗകര്യത്തിന് അത് മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതുകൊണ്ടുള്ള ഫലം നഷ്ടപ്പെടും. നമുക്ക് വാക്സിനേഷൻ വെറും പച്ചവെള്ളം പോലെ ആയി മാറും. കാരണം ഇത് കറക്റ്റ് നമുക്ക് അതിൻ്റെ ഒരു കറക്റ്റ് ഷെഡ്യൂളുണ്ട്, അതനുസരിച്ച് കറക്റ്റ് എടുക്കണം. അത് മാറിപ്പോയാലും ഇങ്ങനെയൊക്കെ സംഭവിക്കും. അതുപോലെ തന്നെ അടുത്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാക്സിനേഷൻ ചെയ്ത പൂച്ചകൾക്കായാലും നല്ല ഫുഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിലേക്ക് ആ പ്രതിരോധ ശേഷി കിട്ടാൻ വേണ്ടി നല്ല ഫുഡ് കൊടുക്കുക, നല്ല പോഷകാഹാരം അവർക്ക് കൊടുക്കുക. ആ പോഷകാഹാരം എന്ന് പറയുമ്പോൾ ശരിക്കും പൂച്ചകൾക്ക് അവർക്ക് ശരീരത്തിന് ഏറ്റവും വേണ്ടിയ ഏറ്റവും നല്ല പോഷകം കിട്ടുന്ന മീൻ ധാരാളമായിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഇറച്ചി ഐറ്റംസൊക്കെ പാക്കറ്റ് ഫുഡ് കൊടുക്കേണ്ടതെന്നല്ല, പാക്കറ്റ് ഫുഡും കൊടുക്കുക, അതിലുപരിയായിട്ട് മീൻ നന്നായിട്ട് കൊടുക്കുക. അപ്പോഴാണ് അവർക്ക് ആ വാക്സിനേഷൻ ചെയ്തതിൻ്റെ ഗുണം അവർക്ക് അവരുടെ ശരീരത്തിലേക്ക് കിട്ടുള്ളൂ, പ്രതിരോധ ശേഷി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അൺലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നല്ല അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്, നമ്മൾ വാക്സിനേഷൻ എടുത്ത എല്ലാ ക്യാറ്റും 100% എല്ലാവിധ വൈറസിൽ നിന്നും അല്ലെങ്കിൽ ഈ വക പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവല്ല ഒരിക്കലും. കാരണം വാക്സിനേഷൻ നമ്മൾ അവരുടെ ഒരു നമ്മൾ നമ്മുടേതായ രീതിയിലൊരു പ്രതിരോധത്തിന് എടുക്കണമെന്നുള്ളൂ. ഒരിക്കലും 100% അതുകൊണ്ട് പ്രൊട്ടക്റ്റീവ് അല്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് നമുക്ക് വാക്സിനേഷൻ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് എടുക്കുക. അപ്പോൾ എടുക്കണവർ വാക്സിനേഷൻ എല്ലാവരും എടുക്കുക, ആ എടുക്കണവർ ഈ ഇപ്പം നമ്മൾ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വാക്സിനേഷൻ നമ്മൾ വെറുതെ കൊടുക്കലുണ്ടാവുള്ളൂ, അത് വെറും പച്ചവെള്ളത്തിൻ്റെ ഗുണമോ ചെയ്യുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.